ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ജാബി ഫാമിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ബീറ്റിലാടിനെ വാങ്ങാൻ പോകട്ടോ. അതായത് പഞ്ചാബിൽ നിന്ന് ഒരു ലോഡ് വരുന്നുണ്ട്, ഒരൊറ്റ ലോഡ് ബീറ്റിൽ, അതുപോലെ ശിരോയി ഇനങ്ങളിൽപ്പെട്ട ഒരുപാട് ആടുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്ന് വാങ്ങേണ്ട ഒരു ബീറ്റിലെ ആടിനാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു ഷബീർ ഭായിരെ, അതായത് പാലക്കാട് ജില്ലയിൽ പാലോളിക്കുളമ്പ് ആണ്. അതായത് പാലക്കാട് ജില്ലയാണെങ്കിലും വളാഞ്ചേരി നിന്നും പെരിന്തൽമണ്ണ നിന്നും അടുത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ അവിടെ ഇന്നിപ്പോൾ ഒരു ലോഡ് ബീറ്റിലാടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു മുട്ടനാടിനെ നമുക്ക് വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് അവിടെ പോയി നോക്കാം. നാസിം ഗോട്ട് ഫാമിൽ എത്തിയിട്ടുണ്ട്, ഷബീർ ഭായിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലോഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം വളാഞ്ചേരി കഴിഞ്ഞിരിക്കണമെന്നല്ലേ? വളാഞ്ചേരി കഴിഞ്ഞിട്ടുള്ള അങ്ങനെ ആകാംക്ഷയുടെ കാത്തിരിക്കുകയാണ്. അതിൽ ഒരുപാട് ഐറ്റംസ് ഇന്ന് ഏതൊക്കെയുണ്ട്? ബീറ്റില്, ശിരോയി, കരോളി, തോത്താപ്പാരി, ബർബറി. അങ്ങനെ പല ഐറ്റം. ബീറ്റിൽ, ശിരോയി, കരോളി, തോത്താപ്പൂരി, അങ്ങനെ പല വെറൈറ്റി ഐറ്റംസ് ആണ് ഇന്ന്. പഞ്ചാബിൽ നിന്നല്ലേ? പഞ്ചാബിൽ നിന്ന് നേരിട്ട് വരും ലോഡ്. ഇറക്കാൻ പോവാണ്. ഇത് നമ്മളിപ്പോൾ ഗ്രൗണ്ടാണ്. ഈ ഭാഗത്താണ് നമ്മളിപ്പോൾ ഇറക്കണത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. എത്ര പീസാണ് ഇപ്പൊ നമുക്ക് സാധനം? 150 ഉണ്ടാവും. 150 അല്ലേ? ഇതിപ്പോ കൂടുതലും ബുക്ക് ചെയ്തിട്ടുള്ളതാണോ? ഏകദേശം ബർബറി, ബീറ്റല്, പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് എടുക്കും. ബർബറിയും ബീറ്റലും അധികമായിട്ട് നമ്മൾ ബുക്ക് ചെയ്യാത്തവർക്കും കുറച്ച് അധികം എടുക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ തൂക്കം തന്നെയാണല്ലോ അല്ലേ? തൂക്കമുണ്ട്, മതിപ്പുണ്ട്, എങ്ങനെയും കൊടുക്കും. സാധനം സ്റ്റോക്ക് ഉണ്ടാവും നമ്മുടെ അടുത്ത് അല്ലേ? ഇപ്പൊ നമ്മൾ എത്ര മാസം കൂടുമ്പോഴാണ് ഇപ്പോൾ ഈ ലോഡ് തീർന്ന അടുത്ത ലോഡ്? ഈ ലോഡ് തീരാന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയുള്ളിൽ ഏകദേശം ഒരു മാസം കൊണ്ട് ഓരോ ലോഡ് വരും. ഇത്രേ ഉള്ളൂ. ലോഡ് വരുമ്പോ ഈ വാക്സിനേഷൻ ഒക്കെ ചെയ്തിട്ട് തന്നെയാണോ കൊണ്ടുവരുന്നത്? ചിലർ പറയും നമുക്ക് എങ്ങനെ അത് തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചില ആളുകൾ. നമ്മൾ വാക്സിനേഷൻ ചെയ്യലെന്ന് പറഞ്ഞാല് വേണ്ടവർക്ക് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ചെയ്യും. അവിടുന്ന് എങ്ങനെ ചെയ്തിട്ടാണോ അങ്ങോട്ട് വരുന്നത്? അവിടുന്ന് ചെയ്യൊന്നുമില്ല, അതൊക്കെ വെറുതെ ആൾക്കാർ ഓരോന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഫാമിൽ എടുത്തിട്ടതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് ഒരു മാസമൊക്കെ നിർത്തണം ചെയ്തിട്ട്, എന്നിട്ടൊക്കെ കൊണ്ടുവരാം. അങ്ങനെ ചെയ്യണതും ഉണ്ട്. ഉണ്ട്, രണ്ടും ചെയ്യലുണ്ട്. ഇവിടെ നമ്മൾ കൊടുത്തിട്ട് ഇനിയിപ്പോ നമ്മൾ ക്വാറന്റൈനിൽ നിർത്തിയാൽ മതി. നമ്മൾ ഇവിടെ കൊടുന്ന ഉടനെ ക്വാറന്റൈനിന്റെ മുന്നേ തന്നെ സാധനം സെയിൽ തുടങ്ങും. കാരണം നമ്മൾ ഫാമിൽ നിന്ന് എടുക്കുന്ന ആടുകളാണ്, ചന്തയിൽ നിന്ന് എടുക്കുന്ന ആടുകളല്ല. അതുകൊണ്ട് നമുക്ക് പരമാവധി കൂടുതൽ ഹെൽത്തി ആയിട്ടാണ് കൊണ്ടുവരും. നമ്മൾ കൂടുതൽ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്നില്ല, ഫുള്ളാക്കി കൊണ്ടുവരുന്നില്ല. 140, 130 ഇത്ര ആടുകൾ കൊണ്ടുവരും നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ എത്ര ദിവസം എടുക്കുന്നുണ്ട് ഇപ്പൊ അവിടുന്ന് പഞ്ചാബിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് എത്തണം? കേരളത്തിൽ എത്തുമ്പോൾ ഏകദേശം മിനിമം 7 ദിവസം 8 ദിവസമൊക്കെ പിടിച്ചിട്ടുള്ളൂ നമ്മളെ ലോഡ് വരാം. 8-10 ഒക്കെ ആവും. നമുക്ക് മൊത്തത്തിൽ അവിടെ ചെന്നിട്ട് എത്താനുള്ള ഒരു മാസത്തിന്റെ ഉള്ളിലുള്ള എത്താം. ടോട്ടലി നമ്മൾ ഫുള്ള് സെലക്ട് ചെയ്തതിന് ശേഷം. നേരെ മറിച്ച് ചന്തയിൽ നിന്ന് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് സാധനം കയറ്റി വിടാൻ പറഞ്ഞാൽ പിറ്റേ 2 ദിവസം കൊണ്ട് സാധനം ഇവിടെ എത്തും. അതിന് ഫുഡ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒക്കെ റെഡിയാണ്, ട്രക്കിൽ റെഡിയാണ്. ഓരോ സ്ഥലങ്ങളിലും നിർത്തി തിന്നാൻ കൊടുത്ത് ഫുള്ള് ലോഡ് ഇറക്കും. 3-4 സ്ഥലങ്ങളിൽ ഇറക്കിയിട്ട് തിന്നാൻ കൊടുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ കൊണ്ടുവരാം, അല്ലാതെ കൊണ്ടുവരില്ല. അത് ഇത്രയും ഡിലേ ആവുകയാണ്. അല്ലെങ്കിൽ 2 ദിവസം മതി. നമ്മൾ കൂടിന്റെ വർക്കായിട്ട് കുറച്ച് ആടുകളെ നമ്മൾ ഫാമിൽ നിർത്തുന്ന ആടുകളെ ഒഴിവാക്കിയതാണ്.
ഇനി അടുത്ത സെലക്ട് ചെയ്ത് നിർത്തൽ തുടങ്ങണം. നമ്മൾ വളർത്തേണ്ട പേരന്റ് സ്റ്റോക്ക് ആയിട്ടുള്ള ആടുകൾ ആദ്യം ഇനി തുടങ്ങണം. നമ്മളൊരു വളർത്തുന്ന വ്യക്തിയും പാടായതുകൊണ്ട് നമ്മൾ കൂടിൻ്റെ പണിയും വീട്ടിൽ കല്യാണമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഒരു ഒഴിവാക്കിയതാണ്. ഇനി ആദ്യമൊക്കെ വീണ്ടും സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ 3 വർഷത്തിന് മേലെ 3 വർഷം ആയതുകൊണ്ട് നമുക്ക് കൂടിൻ്റെ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഒന്ന് കഴിച്ച് കോമ്പൗണ്ടൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ഫിനിഷിംഗ് അതാണ് നമ്മൾ അതിനൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ ആദ്യം ചെയ്തത് സാധാ തകിടിലാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ഒരു അലുമിനി ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒന്നും പാടെ വീട് നിൽക്കും, തുരുമ്പ് വരില്ല. അപ്പൊ അതിന് തുരുമ്പ് ഇത് ആടിനെ ഇതിലേക്ക് ചവിട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡ് ഒന്നും പാടെ വെറൈറ്റി ആയിട്ട് കെട്ടി. അപ്പൊ നമ്മൾ ഈ അസുഖമുള്ള ആടുകളെ ഏതെങ്കിലുമൊക്കെ ഇതിലിടുമ്പോൾ അതിലത്തെ വെള്ളം കാര്യങ്ങളും ഈ നടുവ് കൂടെ പോണ ആടുകളെ കുടിക്കാനും പറ്റൂല. ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ തകിടി ഈ അലുമിനിയം ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ ഉള്ളിക്ക് തുളയും. അപ്പൊ ആ ചവിട്ടാതിരിക്കാനും പാടെ വേണ്ടിയിട്ടാണ് കെട്ടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ കമ്പിയേലി ഫുള്ള് കോമ്പൗണ്ട് ഫുള്ള് വളച്ച് കെട്ടിയിട്ടുണ്ട്. തീറ്റത്തൊട്ടിയൊക്കെ ഫുള്ള് പുറത്ത് സെറ്റ് ചെയ്യേണ്ട ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ മുന്നേ ഗ്രൗണ്ടിൽ ഇറക്കിയത്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഇറക്കേണ്ട ഒരു സെറ്റപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓരോന്ന് വരുമ്പോൾ നമ്മൾ തൊട്ടപ്പുറത്ത് വീടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കോമ്പൗണ്ട് ഒന്ന് വളച്ച് കെട്ടി കഴിഞ്ഞാൽ ആടുകൾ പുറത്തേക്ക് പോകാതിരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് 6 അടി. 6 അടിയിൽ ചെയ്താലുള്ളൂ നമുക്ക് ആട് ചാടാതിരിക്കാൻ ഇത് വരുള്ളൂ. മറ്റ് ബുദ്ധിമുട്ടാവും. അത് മീറ്ററിന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മെച്ചം. ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധനം എടുക്കുക, ആരെങ്കിലും ഒരാളെ കൂലിക്ക് കൂട്ടുക ചെയ്യുക, ഏറ്റവും ലാഭം അതാണ്. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് മനസ്സിലായത് നഷ്ടമാണ്. ഇതിപ്പോൾ അവർക്ക് കൂലി തന്നെ കൊടുത്താൽ 5 റുപ്യ വെറും. കോമ്പൗണ്ട് കെട്ടാൻ പണിക്കൂലി മാത്രം 5 റുപ്യ കൊടുക്കണം. ഒരു കരാറാണ് എടുത്തത്. മെറ്റീരിയൽ നമ്മൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അതെ അതെ, നെറ്റ് ഫുള്ള് നമ്മൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവിടെ കാല് നമ്മൾ ഇവിടുന്ന് വാങ്ങിയതാണ്. കാല് ഒരടിക്ക് 30 റുപ്യ. 6 അടിക്ക് 150 റുപ്യ വരും ഒരു കാലിന്. അപ്പൊ ഈ മുട്ടനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ബീറ്റില് നല്ല ക്വാളിറ്റി ഉള്ള ബീറ്റിലാണ്. ഏകദേശം എത്ര ഏജ് ഉണ്ടാവും? എത്ര മാസം? 6 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനെയാണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. ഇതൊന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് സൈസ് ആക്കി എടുക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഷബീർ ഭായിയുമായി ബന്ധപ്പെടട്ടോ. ഷബീർ ഭായിയുടെ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് you.